यदोऽन्ययादिगरदाक्षार्थेषु हरे विज्ञास्वराट् कृष्ण ब्रह्महृदयादिकवि प्रणाम। हरे कृष्ण हरे कृष्ण हरेश माताजी प्रणाम माताजी। നെറ്റ് പോയതാണോ? ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഓ, सत्यं परं धीमहि ओम नमो भगवते वासुदेवाय जन्माद्यस्य यतोऽन्वयादितरतश्चार्थेषु नमो भगवते वासुदेवाय ഹരേ കൃഷ്ണ कृष्ण हरे ഹരേ കൃഷ്ണ. सत्यं परं धीमहि सत्यं परं धीमहि പിന്നെ പോയോ? തോന്നില്ലേ? ഓക്കെ ഓക്കെ. നമുക്ക് 15-ാമത്തെ കുറച്ചും കൂടി ഭാവാർത്ഥം ഉണ്ടെന്ന് തോന്നണം അല്ലേ? ഹരേ കൃഷ്ണ. എന്നിട്ട് 16. ഓക്കെ, ഇവിടെ വരെ ആയിട്ടുണ്ട് തോന്നുന്നു. അപ്പൊ ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പതേ ഗോപേശ ഗോപിക കാന്ത രാധ കാന്ത നമോസ്തുതേ തപ്ത കാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ വാഞ്ചകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യേ വജ പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. ഹരേ കൃഷ്ണ. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശതാരിണേ ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഷോർട്ട് ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് ഇവിടെ തുടങ്ങിയ ശുദ്ധഭക്തി യോഗമാണ് ബദ്ധജീവിതത്തിൽ നിന്ന് മോചനം മാത്രമല്ല അതീന്ദ്രിയ ഭഗവത് പ്രേമയുധ സേവനവും പ്രദാനം ചെയ്യാൻ ഭക്തിയുധ സേവനത്തിന് സാധ്യമാണ്. അപ്പൊ ജ്ഞാനയോഗവും കർമ്മയോഗവും അതിനേക്കാൾ പ്രധാനമാണ് ശുദ്ധ ഭക്തിയോഗം. അവിടെ വരെയാണ് നമ്മൾ പറഞ്ഞത്. ആകയാൽ അല്പജ്ഞാനിയായ ശരാശരി മനുഷ്യനുപരിയായ വിവേകമുള്ള ഏതൊരു മനുഷ്യനും ഭഗവത് ശ്രവണ കീർത്തന സ്മരണ ആരാധനകളിലൂടെ പരമദിവ്യോത്തമ പുരുഷനെ സദാ സ്മരിക്കണം. അതാണ് ഭക്തിയുത സേവനം. എപ്പോഴും ശ്രവിക്കുക, കീർത്തിക്കുക, സ്മരിക്കുക, പിന്നെ ആരാധിക്കുക. അങ്ങനെ പരമദിവ്യോത്തമ പുരുഷനെ സദാ സ്മരിക്കണം. അതാണ് ഭക്തിയുത സേവനം. ഭക്തിനിഷ്ഠ പ്രഭാഷണം ചെയ്യാൻ ശ്രീ ചൈതന്യ മഹാപ്രഭുവിനാൽ അധികാരപ്പെടുത്തപ്പെട്ട വൃന്ദാവന ഗോസ്വാമിമാർ ഈ നിയമത്തെ, രൂപഗോസ്വാമി, അത് നമ്മ ഷഡ് ഗോസ്വാമികളെ പഠിച്ചതാണ് അല്ലെ, ഈ നിയമത്തെ കർശനമായി അനുവർത്തിക്കുകയും നമ്മുടെ ക്ഷേമത്തിനായി അതീന്ദ്രിയ ശാസ്ത്രമാണ് ഭാഗവതം, അത്യധികമായ സാഹിത്യങ്ങൾ രചിക്കുകയും ചെയ്തു. മാത്രമല്ല അവർ വ്യത്യസ്ത വർണ്ണാശ്രമ ധർമ്മ വ്യവസ്ഥയിൽ ഉൾപ്പെടുന്ന എല്ലാ തരം ജനങ്ങൾക്കും ഉചിതമായ മാർഗങ്ങൾ ശ്രീമദ് ഭാഗവതവും അതേപോലെയുള്ള മറ്റ് ആധികാരിക ധർമ്മശാസ്ത്ര അനുധാവനത്താൽ ആസൂത്രണം ചെയ്യുകയും ചെയ്തു. അപ്പൊ നമ്മളെ പോലെയുള്ള സാധാരണ ബദ്ധാത്മാക്കൾക്ക് വേണ്ടിയുള്ളതാണ് ശ്രീമദ് ഭാഗവതം, ഭഗവത്ഗീത, അതേപോലെ ഭക്തിരസാമൃത സിന്ധു, ഈശോപനിഷത്ത്, ഇതൊക്കെ നമ്മൾ പഠിക്കാനുള്ള ഭാഗ്യം ഉണ്ടായി. അപ്പൊ അത് വിചാരിക്കുക, ഇപ്പൊ ഭാഗവതവും ഒരു ശ്ലോകത്തിൻ്റെങ്കിലും മനസ്സിലാക്കാൻ സാധിക്കുന്നു. ഇനി ശ്ലോകം 16. ഓം നമോ ഭഗവതേ വാസുദേവായ ശുശ്രൂഷോ ശ്രദ്ധദാനസ്യ വാസുദേവ കഥാരുചിഃ സ്യാത്മഹസേവയാ വിപ്ര പുണ്യതീർത്ഥനിഷേവണാൽ. ശുശ്രൂഷോ ശ്രദ്ധദാനസ്യ വാസുദേവ കഥാരുചിഃ
സ്യാത്മാഹസേവയാ വിപ്ര പുണ്യതീർത്ഥ നിഷേവണാൽ. എളുപ്പമാണത്. ശുശ്രൂഷോ എന്താണ്? ശ്രവണത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവൻ. ശ്രദ്ധദാനസ്യ ോടും ഔത്സുക്യത്തോടും. വാസുദേവ വാസുദേവനോടുള്ള ആദരവോടെ കഥ സന്ദേശം സന്ദേശം രുചി പ്രതിപത്തി സ്യാദ് സാധ്യമാക്കി സാധ്യമാക്കി തീർക്കുന്നു. മഹസേവയ ശുദ്ധ സേവനത്തിലൂടെ. വിപ്രഹ അല്ലയോ അല്ലയോ ദ്വിജ ബ്രാഹ്മണ ശ്രേഷ്ഠ പുണ്യതീർത്ഥ സർവപാപങ്ങളിൽ വിമുക്തരായവൻ. നിക്ഷേപ സേവനത്താൽ സേവനത്താൽ. നിക്ഷേപ അവിടെ നിന്ന് കൂടിയാണ്. നിക്ഷേപവണാൽ സേവനത്താൽ. അപ്പൊ വിവർത്തനം നമുക്ക് നോക്കാം. അല്ലയോ ദ്വിജ സന്യാസി ശ്രേഷ്ഠരെ, ബ്രാഹ്മണര്. ദ്വിജർ എന്ന് വെച്ചാൽ ബ്രാഹ്മണര്. ബ്രാഹ്മണ സന്യാസി ശ്രേഷ്ഠരെ, സർവപാപ നിർമുക്തരായ ശുദ്ധഭക്തരുടെ സേവനത്തിലൂടെ. അതായത് സത്സംഗത്തിൽ നമ്മൾ ചെല്ലുമ്പോ അവിടെ ശുദ്ധഭക്തരുമായിട്ടുള്ള സേവനത്തിലൂടെ മഹസേവനമാണ് നിർവഹിക്കപ്പെടുന്നത്. അതായത് ഭഗവാന്റെ ഭക്തരെ സേവിക്കാൻ കിട്ടുന്ന ഒരവസരവും നമ്മൾ കളയരുത്. ശുദ്ധഭക്തന്മാരെ നമ്മൾ എപ്പോഴും അവരുടെ സേവനമാണ് ഭഗവാനെ സേവിക്കുന്നതിനേക്കാൾ കൂടുതൽ ഇഷ്ടം. അപ്പൊ ശുദ്ധഭക്തരുടെ സേവനത്തിലൂടെ മഹസേവനമാണ് നിർവഹിക്കപ്പെടുന്നത്. അത്തരം സേവനങ്ങളിലൂടെ വാസുദേവ സന്ദേശങ്ങൾ ശ്രവിക്കുവാനുള്ള അഭിരുചി ഒരാൾ നേടുന്നു. അപ്പൊ എന്താ പറയണെന്ന് വെച്ചാല് നമ്മൾക്ക് എങ്ങനെയാണ് ഈ കഥകളൊക്കെ കേൾക്കാനുള്ള ഭാഗ്യം ഉണ്ടാവണത്. ആ ഭാഗ്യം ഉണ്ടായാൽ മാത്രമാണ് നമ്മൾക്ക് കഥകള് അറിയാൻ സാധിക്കുന്നത്. അപ്പൊ ഈ ശ്ലോകം ഒന്നുകൂടി നമുക്ക് നോക്കാം. എങ്ങനെയാണ് നമ്മൾക്ക് ആ കഥകൾ കേൾക്കാനുള്ള ഭാഗ്യം ലഭിക്കുന്നത്? ശുശ്രൂഷോ ശ്രദ്ധദാനസ്യ. ശ്രവണത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവര്. ആര് പറയുന്ന? വാസുദേവ കഥ പറയുന്ന വിപ്രന്മാര്, ദ്വിജന്മാര്. വാസുദേവനോടുള്ള ആദരവോടെ ആ സന്ദേശങ്ങള് പ്രചരിപ്പിക്കുന്ന ബ്രാഹ്മണ ശ്രേഷ്ഠരെ നമ്മൾ എന്ത് ചെയ്യണം? പുണ്യതീർത്ഥം. അവര് ആ തീർത്ഥ സ്ഥലങ്ങളില് ധാമങ്ങളിലൊക്കെ ചെല്ലുമ്പോൾ അവര് ഓരോരോ കഥകള് ആ ധാമവുമായി ബന്ധപ്പെട്ട പല പല കഥകൾ നമ്മൾക്ക് പറഞ്ഞു തരും. അപ്പൊ അതിൽ നിന്ന് വീണ്ടും വീണ്ടും നമ്മൾക്ക് അറിയാനുള്ള ഒരു ആഗ്രഹം വരും. അതാണ് പുണ്യതീർത്ഥ നിഷേവണാൽ സേവനത്താൽ. പുണ്യതീർത്ഥങ്ങളിലൊക്കെ പോകുക, അതേപോലെ ദ്വിജശ്രേഷ്ഠന്മാരുമായിട്ടുള്ള സത്സംഗം കിട്ടുക. അപ്പോഴാണ് നമ്മൾക്ക് വാസുദേവന്റെ കഥയില് രുചി വരിക. മനസ്സിലാവണ്ട? അതെങ്ങനെ കേൾക്കണം? ശ്രദ്ധദാനസ്യ. ശ്രദ്ധയോടും ശുശ്രൂഷോ ശ്രവിക്കണം. വാസുദേവ കഥയില് രുചി വരണം എന്നുണ്ടെങ്കിൽ നമ്മൾ അത് ശ്രദ്ധയോടും കൂടി ശ്രവിക്കണം. ആരിൽ നിന്ന്? ബ്രാഹ്മണ വിപ്രന്മാരിൽ നിന്നും പിന്നെ പുണ്യതീർത്ഥ സ്ഥലങ്ങളിലുള്ള സന്ദർശനം കൊണ്ടും. ഇനി നമുക്ക് ആ ശ്ലോകം ഒന്ന് വായിക്കാം. ശുശ്രൂഷോ ശ്രദ്ധദാനസ്യ വാസുദേവ കഥാരുചിഃ സ്യാത്മഹസേവയാ വിപ്രാ പുണ്യതീർത്ഥ നിഷേവണാൽ ശുശ്രൂഷോ ശ്രദ്ധദാനസ്യ വാസുദേവ കഥാരുചിഃ സ്യാത്മഹസേവയാ വിപ്രാ പുണ്യതീർത്ഥ നിഷേവണാൽ ശുശ്രൂഷോ ശ്രദ്ധദാനസ്യ വാസുദേവ കഥാരുചിഃ
ശുശ്രൂഷോഹ ബ്രാഹ്മണ സേവയാ വിപ്ര പുണ്യതീർത്ഥം സേവയാ സേവയാ വിപ്ര പുണ്യതീർത്ഥം ഹരേ കൃഷ്ണ ഇനി മ്യൂട്ട് സേവനായ ചെയ്ത് വെക്കാട്ടോ, നമ്മുടെ സമയം കുറെ ഇന്ന് പോയി. അപ്പൊ ഈ ശ്ലോകം ഒന്ന് നമുക്ക് തീർത്ത് കഴിഞ്ഞതിന് ശേഷം ഞാൻ വായിപ്പിക്കാട്ടോ. അല്ലയോ ദ്വിജ സന്യാസി ശ്രേഷ്ഠരെ, സർവ പാപ നിർമുക്തരായ ശുദ്ധഭക്തര്, എല്ലാ പാപങ്ങളിൽ നിന്നും മുക്തരായിട്ടുള്ള ശുദ്ധഭക്തരുടെ സേവനത്തിലൂടെ മഹത് സേവനമാണ് നിർവഹിക്കപ്പെടുന്നത്. ശുദ്ധഭക്തരെ സേവിക്കാന്ന് വെച്ചാല് ഭഗവാനെ സേവിക്കുന്നതിന് തുല്യമാണ്. അത്തരം സേവനങ്ങളിലൂടെ വാസുദേവ സന്ദേശങ്ങൾ ശ്രവിക്കണം. അവര് നമ്മൾക്ക് വാസുദേവന്റെ കഥകളും ലീലകളും ഒക്കെ പറഞ്ഞു തരും, അത് ശ്രവിക്കണം. അപ്പോ നമുക്ക് അഭിരുചി ഒരാൾ നേടുന്നു. എന്താണ് പറയുന്നത്? ഏകാഗ്ര മനസ്സോടെ സാധുക്കളായ ഭക്തരുടെ രക്ഷകനായിട്ടുള്ള ഭഗവാന്റെ ചരിതങ്ങള് നമ്മൾ കേൾക്കാനുള്ള സാഹചര്യം ലഭിക്കാനായിട്ട് പല കാരണങ്ങളുണ്ട്. ഇന്ന് മാതാജി പറഞ്ഞു ലെവൽ 3 കുറെ പേര് വിട്ടുപോയിന്ന്, അല്ലെ? അവർക്ക് ഇത്രയും വരെ എത്താനുള്ള ആ യോഗ്യത ഭഗവാൻ ആ കാരുണ്യം കൊടുത്തില്ല, അല്ലെ? പ്രാവശ്യം മാതാജി ഹരേ കൃഷ്ണ, ക്ലിയർ അല്ല കേൾക്കുന്നില്ല. ഹരേ കൃഷ്ണ. മാതാജി ബാക്കിയുള്ളവര് മ്യൂട്ടാക്കാൻ പറ. എല്ലാരും മ്യൂട്ടാക്ക്. കേൾക്കണില്ലേ നിങ്ങക്ക്? ഇത്ര നേരം കേൾക്കണില്ല. വൈബ്രേറ്റ് ആയിരുന്നു, കേൾക്കണ്ടായിരുന്നില്ല. ഓക്കെ ഓക്കെ. വിവർത്തനം പറഞ്ഞത് കേട്ടില്ലേ? കേട്ടു. അത് കേട്ടു മാതാജി. ഭഗവാന്റെ കഥകൾ കേൾക്കാനുള്ള സാഹചര്യങ്ങൾ വർദ്ധിക്കുന്നതിനും പല കാരണങ്ങളുണ്ട്. അപ്പൊ അല്ലയോ ബ്രാഹ്മണരെ, പരിപാവനമായ പുണ്യസ്ഥലങ്ങൾ നമ്മൾ സന്ദർശിക്കണം. അപ്പൊ ആ സ്ഥലത്തെ കുറിച്ച് ആര് പറയും? ഈ മഹത് വ്യക്തികളെ, മുക്താത്മാക്കളെ നമുക്ക് പല പല കഥകൾ, അതുമായി ബന്ധപ്പെട്ടുള്ള കഥകൾ പറഞ്ഞു തരും. അപ്പൊ കഥാശ്രവണം നടക്കും. അപ്പൊ ആ ശ്രദ്ധാലുവിന്, ആ കഥ ശ്രവിക്കാനുള്ള ശ്രദ്ധാലുവിന് ഭഗവാൻ അവസരം ഉണ്ടാക്കി കൊടുക്കുന്നു. കേൾക്കണില്ലേ മാതാജി? കേൾക്കാം. ശ്രീലപ്രഭുവാദിക്ക് ജയ്. ഭഗവത് എല്ലാരും മ്യൂട്ട് ചെയ്ത് വെക്കാട്ടോ. ഒന്നാമത് എനിക്ക് തൊണ്ടയ്ക്ക് ഇത്തിരി പ്രശ്നമുണ്ട്. ഹരേ കൃഷ്ണ. ഭഗവത് അധികാരത്തെ ചോദ്യം ചെയ്യുന്നതാണ് അഥവാ ഭഗവത് നിയമ ലംഘനമാണ് ജീവാത്മാക്കളുടെ ബദ്ധ ജീവിതത്തിന് കാരണം. ഭഗവാൻ നമുക്കൊരു കുറച്ച് സ്വാതന്ത്ര്യം തന്നപ്പോ നമ്മൾ എന്ത് ചെയ്തു? അത് ലംഘിച്ചു. അതാണ് ഭഗവത് നിയമ ലംഘനം. നമ്മൾക്ക് കൂടുതൽ സ്വാതന്ത്ര്യം കിട്ടണം എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മള് ഭൗതിക ലോകത്തിലേക്ക് വന്നത്. അപ്പൊ ആ ജീവാത്മാക്കളുടെ ബദ്ധ ജീവിതത്തിന് കാരണം തന്നെ ഭഗവാന്റെ നിയമം ലംഘിച്ചു. ദേവന്മാർ എന്നറിയപ്പെടുന്ന പരമപുരുഷന്റെ പരമാധികാരത്തിനെതിരായ ഒരു കൂട്ടരുണ്ട്. പരമപുരുഷന്റെ പരമാധികാരത്തിനെതിരായ കൂട്ടരുണ്ട്. അവര് സ്വയം ഭഗവാനാണെന്ന് പറഞ്ഞു നടക്കണം. ഭഗവത്ഗീത 16-ാം അധ്യായത്തിൽ, 16-ാം അധ്യായത്തിന്റെ പേര് ഓർമ്മയുണ്ടാ? ഹരേ കൃഷ്ണ. ഭാവങ്ങൾ. വെരി ഗുഡ്. ഹരേ കൃഷ്ണ. ദേവാസുര ഭാവങ്ങൾ. അതിൽ നമ്മൾ പറഞ്ഞു ദേവന്മാരുടെ സ്വഭാവം എങ്ങനെയാണ്, അസുരന്മാരായവരുടെ സ്വഭാവം, അതൊക്കെ വൃത്തിയായിട്ട് വളരെ വിശദമായിട്ട് അതിൽ പറഞ്ഞിട്ടുണ്ട്. അസുരന്മാരെ കുറിച്ച് സുവ്യക്തമായി ഇപ്രകാരം പ്രസ്താവിച്ചിരിക്കുന്നു. അസുരന്മാരാണ് പറയുന്നത് ഞങ്ങള് ദേവന്മാരാണ് എന്ന് പറയുന്നത്. അതാണ് ദേവന്മാർ എന്ന് പറഞ്ഞുകൊണ്ട് കൊട്ടേഷനിൽ ഇട്ടിരിക്കുന്നത്. ഉണ്ടാ? ദേവന്മാർ എന്നറിയപ്പെടുന്ന പരമപുരുഷന്റെ പരമാധികാരത്തിനെതിരായ കൂട്ടര്, അല്ലാണ്ട് ശരിക്കുള്ള ദേവന്മാരെ കഥയല്ല ഈ പറയുന്നത്. അവര് അസുരന്മാരെ കുറിച്ച് സുവ്യക്തമായി ഭഗവത്ഗീതയില് പ്രസ്താവിച്ചിട്ടുണ്ട്. ജന്മജന്മാന്തരങ്ങളായി അസുരന്മാർ എന്താണ്? അജ്ഞതയുടെ അത്യന്ത അഗാധ തലത്തിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. അവര് അജ്ഞത, അന്ധകാരം നിറഞ്ഞ ലോകത്തിലാണ് അവര്. നിന്ദ്യമായ മൃഗീയ ഭാവങ്ങളിൽ അത്രത്തോളം അവര് അധപ്പതിച്ചിരിക്കുന്നതിനാൽ പരമസത്യമായ പരമദിവ്യോത്തമ പുരുഷനെ കുറിച്ച് അവർക്ക് യാതൊരു അറിവുമില്ല. അവര് പറയണ എന്താണ്? ഈ ഭൂമിയിൽ വന്നിരിക്കുന്നത്
നമുക്ക് സുഖമായിട്ട് ജീവിക്കാൻ വേണ്ടിയാണ്. ഇവിടെ ഞാനാണ് ദൈവം എന്നുള്ളൊരു ഭാവത്തിൽ ഒരാളെയും കൂസാതെ ഭഗവാൻ എവിടെ കാണുന്നുണ്ടോ, ഈ കല്ലിലും മണ്ണിലും ഒന്നും ഭഗവാനില്ല എന്നുള്ളൊരു ഭാവത്തിൽ, അതാണ് അജ്ഞതയുടെ അത്യന്ത അഗാധ തലത്തിൽ എറിയപ്പെട്ടിരിക്കുന്നതിനാൽ നിന്ദ്യമായ മൃഗീയ ഭാവങ്ങളിൽ അത്രത്തോളം അധപ്പതിച്ചിരിക്കുന്നതിനാൽ പരമസത്യമായ പരമദിവ്യോത്തമ പുരുഷനെ കുറിച്ച് അവർക്ക് യാതൊരു അറിവുമില്ല. ഒരു ശാസ്ത്രഗ്രന്ഥങ്ങളെ കുറിച്ച് അറിവില്ല, ഒരു സത്സംഗത്തിൽ പോകില്ല, എല്ലാവരെയും കളിയാക്കി നടക്കും. പരമ ഇച്ഛയ്ക്കനുസരിച്ച് വിവിധ രാജ്യങ്ങളിലെ ഭഗവാന്റെ മുക്ത സേവകരുടെ കാരുണ്യത്താൽ അങ്ങനെ പിന്നെ കുറെ ജന്മങ്ങൾ കഴിയുമ്പോൾ അവർ എന്താവും, മുക്ത സേവകരുടെ കാരുണ്യത്താൽ ഈ അസുരന്മാർ ക്രമേണ ഈശ്വര അവബോധത്തിലേക്ക് സംശോധിതരാകുന്നു. എങ്ങനെയെങ്കിലും ഏതെങ്കിലും ഒരു നിമിത്തം ആയിട്ട് അവരും ഇതിലേക്ക് തന്നെ വരണം. അത്തരം ഭഗവത് ഭക്തർ ഭഗവാന്റെ സഹചരന്മാരാവുന്നു. പിന്നെ അവര് അതിൽ നിന്ന് വിട്ടുപോവില്ല, ഭഗവാന്റെ കൂടെ തന്നെ എന്നുള്ളൊരു മട്ടിൽ വരുവര്. അപ്പോൾ അവർ മാനവ സമൂഹത്തെ നാസ്തികത്വത്തിൽ നിന്ന് രക്ഷിക്കാൻ ആഗതരാകുന്നുവോ, അപ്പോൾ സർവശക്തിമത്തായ അവതാരമായി അല്ലെ ഭഗവത് പുത്രനായോ ഭഗവത് സേവകനായോ ഭഗവത് സഹചാരിയായോ ഒക്കെ അറിയപ്പെടുന്നു. അവരൊന്നും തന്നെ സ്വയം ഭഗവത് അവതാരങ്ങളായി തെറ്റായി അവകാശപ്പെടുന്നില്ല. ഇപ്പൊ ഭഗവാന്റെ അവതാരമായിട്ട് വന്ന നമ്മുടെ ചൈതന്യ മഹാപ്രഭു വരെ സ്വയം കൃഷ്ണനാണ്. പക്ഷെ അദ്ദേഹം ഒരിക്കലും പറഞ്ഞിട്ടില്ല ഭക്തന്റെ ഭാവത്തിലാണ് വന്നത്. അവര് ഒരിക്കലും അവകാശപ്പെടുന്നില്ല ഞങ്ങള് ഭഗവാനാണെന്ന് ഒരിക്കലും അവകാശപ്പെടില്ല. അവരൊന്നും തന്നെ സ്വയം ഭഗവത് അവതാരങ്ങളായി തെറ്റായി അവകാശപ്പെടുന്നില്ല. അങ്ങനെ അവകാശപ്പെടുന്നത് തന്നെ ഈശ്വര നിന്ദയാണ്. മാത്രമല്ല അത്തരം അസുരന്മാരുടെ ആസുര അനുവർത്തികൾ ഭഗവാൻ എന്ന് അഥവാ ഭഗവത് അവതാരം എന്ന അവകാശവാദക്കാരെ അംഗീകരിക്കുന്നു. അത്തരം അസുരന്മാരുടെ ആസുര അനുവർത്തികൾ ഭഗവാൻ എന്ന് അഥവാ ഭഗവത് അവതാരം എന്ന അവകാശവാദക്കാരെ അംഗീകരിക്കുന്നു. ധർമ്മശാസ്ത്രങ്ങളിൽ ഭഗവത് അവതാരങ്ങളെ കുറിച്ച് സുവ്യക്തമായ പരിപൂർണ അറിവ് ലഭ്യമാക്കിയിട്ടുണ്ട്. അപ്പൊ നമ്മൾ എന്ത് വേണം, ഈ ശാസ്ത്ര ഗ്രന്ഥങ്ങളൊക്കെ വായിച്ചു കഴിയുമ്പോൾ മനസ്സിലാവും ഈ കള്ള സന്യാസിമാര് അല്ലെന്നുണ്ടെ ഭഗവാൻ എന്നും പറഞ്ഞ് നടക്കണവര് എങ്ങനെയുള്ളവരാണ്, ശരിക്കും പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാന്റെ കഴിവുകൾ എന്തൊക്കെയാണ്, ഇതെല്ലാം മനസ്സിലാവും. സുവ്യക്തമായ പരിപൂർണ അറിവ് ലഭ്യമാക്കിയിട്ടുണ്ട്. ധർമ്മശാസ്ത്ര നിർണയങ്ങളാൽ സ്ഥിരീകൃതമാകാത്ത പക്ഷം ആരെയും ഭഗവാനായോ ഭഗവത് അവതാരമായോ നാം അംഗീകരിക്കരുത്. ഒരാളെയും മനുഷ്യ ജന്മത്തില് ഭഗവാൻ ആണെന്ന് പറഞ്ഞു നടക്കുന്നവരെ നമ്മൾ ഒരിക്കലും അംഗീകരിക്കരുത്. ശരിക്കും ഭഗവാന്റെ അവതാരമായിട്ട് വരുന്നവര് ഒരിക്കലും ഞാൻ ഭഗവാനാണെന്ന് പറയില്ല. അതായത് ഭൗതിക ലോകത്ത് വന്നു കഴിഞ്ഞിട്ട് അവര് ഞാൻ ഭഗവാനാണെന്ന് പറഞ്ഞു വരില്ല. അപ്പൊ അങ്ങനെ ഇല്ലാത്തവരാണ് ഭഗവാനായോ ഭഗവത് അവതാരമായോ വരുന്നവരെ നമ്മൾ ഒരിക്കലും അംഗീകരിക്കരുത്. ഭഗവത് സന്നിധിയിലേക്ക് മടങ്ങാൻ ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്ന ഭഗവത് ഭക്തരെ ഭഗവാനെ പോലെ തന്നെ ആദരിക്കണം. ആ മുക്താത്മാക്കളായ ഭഗവാന്റെ ഭക്തന്മാരെ നമ്മള് ഭഗവാനെ പോലെ തന്നെ ആദരിക്കണം. അത്തരം ഭഗവത് ഭക്തരെ എന്താ പറയാ, എന്താ പറയുന്നല്ലേ, മഹാത്മാക്കൾ എന്ന് അഭിസംബോധന ചെയ്യുന്നു. അവർ മഹാത്മാക്കളാണ്. മാത്രവുമല്ല പ്രത്യേക സ്ഥലകാലത്തിനനുസരിച്ച് അവർ പ്രഭാഷണം നടത്തുകയും ചെയ്യുന്നു. അവരെ പ്രഭാഷണം കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവാൻ സാധിക്കും അവര് യാതൊരു കള്ളത്തരവും പറയില്ല. ശാസ്ത്ര ഗ്രന്ഥങ്ങളിൽ എങ്ങനെയാണോ എഴുതി വച്ചിരിക്കുന്നത് അത് മാത്രം അവരുടെ കയ്യിൽ നിന്ന് ഒന്നും എടുത്ത് ഞാൻ വലിയ ആളാണെന്ന് പറഞ്ഞുകൊണ്ട് പറയില്ല. അപ്പൊ ജനങ്ങളെ ഭഗവാന്റെ ഭക്തരാകുന്നതിനെ പ്രേരിപ്പിക്കുകയാണ് ചെയ്യുക. അവരെ ഭഗവാൻ എന്ന് അഭിസംബോധന ചെയ്യുന്നത് അവർ ഒരിക്കലും അനുവദിക്കുകയുമില്ല. ധർമ്മശാസ്ത്രാനുസരണം ശ്രീ ചൈതന്യ മഹാപ്രഭു, നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ ചൈതന്യ മഹാപ്രഭു ആരാണ്? സ്വയം ഭഗവാനാണ്.
രാധാകൃഷ്ണ ഭാവത്തിൽ വന്നിരിക്കണം അല്ലെ. എന്നാൽ അതാണ് അദ്ദേഹം രാധാറാണിയുടെ ഭക്തന്റെ ഭാഗമാണ് അഭിനയിച്ചത്. ഭക്തന്റെ ഒരു ഭാഗമായിട്ടാണ് അദ്ദേഹം ഇവിടെ ലീല നടത്തിയത്. ഭഗവാനായി അദ്ദേഹത്തെ മനസ്സിലാക്കിയവർ അദ്ദേഹത്തെ ഭഗവാൻ എന്ന് അഭിസംബോധന ചെയ്യുന്നത് കേൾക്കുന്ന മാത്രയിൽ അദ്ദേഹം ചെവി പൊത്തുകയും വിഷ്ണു ഭഗവാന്റെ നാമം ജപിക്കുകയും ചെയ്തിരുന്നു. അതാണ് അദ്ദേഹം സ്വയം ഭഗവാൻ ആയിരുന്നിട്ടും ഭഗവാൻ പിന്നെയും കേൾക്കുന്നില്ലല്ലോ മാതാജി. പിന്നെയും നെറ്റ് പോയി പോയതാ. പിന്നെയും പോയി നെറ്റ് പോയി. കേൾക്കുന്നില്ല മാതാജി. കേൾക്കണില്ലയോ? മാതാജി പറയുന്നുണ്ട്. ഒട്ടും കേൾക്കണില്ലേ? ഇപ്പൊ ആ, കേൾക്കണ്ടല്ലേ? കേൾക്കുന്നില്ല മാതാജി, കേൾക്കുന്നില്ല. ആ ഇടയ്ക്ക് ചെവി പൊത്തുന്ന് പറയുന്നത് മാത്രം കേട്ടുള്ളൂ, പിന്നെ ഒന്നും കേട്ടില്ല. എന്താ മാതാജി എവിടെ വരെ? ചെവി പൊത്തുന്ന് പറഞ്ഞില്ലേ, അത് മാത്രം. അവിടെ ആ വരെ കേട്ടു. ചെവി പിന്നെ ഒന്നും കേട്ടില്ല. പൊത്തുകയും ഇപ്പൊ കേൾക്കണ്ട. ആ, ആ കേൾക്കുന്നുണ്ട്. കേൾക്കുന്നുണ്ട്. ചെവി പൊത്ത് എന്തോ നെറ്റിന് പ്രോബ്ലം ഉണ്ട് മാതാജി, സോറി. ഹരേ കൃഷ്ണ. ഉണ്ട്, ഉണ്ട് ചെവി മാതാജി. പൊത്തുകയും വിഷ്ണു ഭഗവാന്റെ നാമം ജപിക്കുകയും ചെയ്തിരുന്നു. അദ്ദേഹം അദ്ദേഹത്തെ ഭഗവാൻ എന്ന് വിളിക്കുമ്പോൾ ഉടനെ ചെവി പൊത്തി വിഷ്ണു ഭഗവാന്റെ നാമം ജപിച്ചു. അപ്പോ ഭഗവാൻ എന്ന അഭിസംബോധന ചെയ്യുന്നതിൽ ആനന്ദം അനുഭവിക്കുന്ന തത്വദീക്ഷയില്ലാത്ത വ്യക്തികളെ കുറിച്ച് പ്രതികൂലമായ മുന്നറിയിപ്പ് നൽകാനാണ് ഭഗവാൻ അപ്രകാരം പെരുമാറിയത്. അപ്പൊ ശരിക്കും ഭഗവാനായിട്ട് തന്നെ വന്നിട്ടുള്ള ചൈതന്യ മഹാപ്രഭു അങ്ങനെ വിളിക്കാൻ ആരെയും അനുവദിച്ചിരുന്നില്ല. അതെന്തുകൊണ്ടാണ്? ഇപ്പൊ പലതരത്തിലുള്ള ഭഗവാന്മാര് വരും, അത് തടയാൻ വേണ്ടിയിട്ട്. അതാണ് പ്രതികൂലമായ മുന്നറിയിപ്പ് നൽകാനാണ് ഭഗവാൻ അപ്രകാരം പെരുമാറിയത്. ഈശ്വരാവബോധം പ്രചരിപ്പിക്കാനായി ഭഗവത് ഭക്തർ ആഗതരാകുമ്പോൾ ബുദ്ധിമാന്മാരായ ജനങ്ങൾ എല്ലാവിധത്തിലും അവരുമായി സഹകരിക്കണം. ഇപ്പൊ നമ്മൾ സത്സംഗത്തിൽ പോകുമ്പോഴും മഹാത്മാക്കൾ വന്നിട്ടുണ്ടെങ്കിൽ അവരെ ക്ലാസ് കേൾക്കണം, അവരെ സേവ ചെയ്യണം. ഇതൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ ഭഗവാന് അതില് സന്തോഷം വരും. കേൾക്കണ്ട മാതാജി? ഹരേ കൃഷ്ണ. ഉണ്ട് മാതാജി, കേൾക്കുന്നുണ്ട് കേൾക്കുന്നുണ്ട്. മാതാജി. ഹരേ കൃഷ്ണ. ഭഗവാനെ നേരിട്ട് പ്രീതിപ്പെടുത്തുന്നതിനേക്കാൾ അദ്ദേഹത്തിന്റെ ഭക്തരെ സേവിക്കുമ്പോൾ തൻ്റെ ഭക്തർ ഉചിതമാവണ്ണം ആദരിക്കപ്പെടുന്നുവെന്ന് ദർശിക്കുന്ന ഭഗവാൻ അതീവ സന്തോഷനാകുന്നു. എന്തുകൊണ്ടാണ്? തൻ്റെ ഭക്തരെ അത്ര ഇഷ്ടമാണ് ഭഗവാന്. അപ്പൊ അവരെ ആദരിക്കപ്പെടുന്നുവെന്ന് ദർശിക്കുന്ന ഭഗവാൻ അതീവ സന്തുഷ്ടനാകുന്നു. കാരണം അത്തരം സേവകർ സർവ്വതും ഭഗവത് സേവനത്തിനായി സമർപ്പിച്ചിരിക്കുന്നവരാണ്. അവര് ഭഗവാന്റെ സേവനത്തിന്, ഭഗവാനെ പ്രീതിപ്പെടുത്താനാണ് അവരുടെ വാക്കുകളും ചലനങ്ങളും എല്ലാം ഉപയോഗപ്പെടുത്തിയിരിക്കുന്നത്. ഭഗവത് സേവനത്തിനായി ഭൗതികമായ സർവ്വതും നഷ്ടപ്പെടുത്തിയിരിക്കുന്നവരാണ്. ആകയാൽ അവർ ഭഗവാന് അത്യധികം പ്രിയപ്പെട്ടവരാകുന്നു. ഭഗവത്ഗീത 18:69 ഭഗവത് മഹാത്മ്യങ്ങൾ പ്രഭാഷണം നടത്താനായി സ്വജീവൻ പോലും അപകടത്തിലാക്കുന്ന ഭക്തനേക്കാൾ പ്രിയങ്കരനായി തനിക്ക് ആരുമില്ലെന്ന് ഭഗവാൻ പ്രഖ്യാപിച്ചിരിക്കുന്നു. 18-ാമത്തെ അധ്യായത്തിലെ 69-ാമത്തെ ശ്ലോകം ഒന്ന് വായിച്ചേ. തസ്മാൻ മനുഷ്യേഷു കച്ചിൻ മേ പ്രിയകൃത്തമഹ പവിതാനാചാമേ തസ്മാദന്യ പ്രിയതരോ ഭൂമി. അങ്ങനെയുള്ള ഒരു ഭൃത്യനേക്കാൾ എനിക്ക് പ്രിയങ്കരനായിട്ട് ഈ ലോകത്തിൽ മറ്റൊരാളില്ല, ഇനി ഒരിക്കലും ഉണ്ടാവുകയുമില്ല. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. അതാണ് ഭഗവത് ഭക്തരെ സേവിക്കുന്നതിലൂടെ ഭഗവത് മഹാത്മ്യങ്ങൾ പ്രഭാഷണം നടത്താനായി സ്വജീവൻ പോലും അപകടത്തിലാക്കുന്ന ഭക്തനേക്കാൾ പ്രിയങ്കരനായി തനിക്ക് ആരുമില്ലെന്ന് ഭഗവാൻ പ്രഖ്യാപിച്ചിരിക്കുന്നു. ഭഗവത് ഭക്തരെ സേവിക്കുന്നതിലൂടെ ക്രമേണ അവരുടെ ഗുണങ്ങൾ പ്രാപ്തമാകുകയും അങ്ങനെ ഭഗവത് മഹാത്മ്യങ്ങൾ ശ്രവിക്കുന്നതിന് ഒരാൾ യോഗ്യത നേടുകയും ചെയ്യുന്നു. അതിനാൽ ഭഗവത് മഹാത്മ്യത്തെ പ്രവേശിക്കുന്നതിനുള്ള ഒരു ഭക്തന്റെ പ്രഥമ യോഗ്യത എന്താണ്? ഭഗവത് ശ്രവണത്തിനുള്ള വ്യഗ്രത. അതാണ് നമ്മൾ ആദ്യം തന്നെ പറഞ്ഞത്. എന്ത് പറഞ്ഞു?
ശ്രവണം കീർത്തനം ശ്രവണം സ്മരണം കീർത്തനം സ്മരണം ആരാധന. ഹരേ കൃഷ്ണ. ഇതില് ഈ ശ്ലോകത്തിൽ തന്നെ ആദ്യത്തെ വരി എന്തായിരുന്നു? ശുശ്രൂഷോ, ശ്രവണത്തിൽ ഏർപ്പെടണം. ശ്രദ്ധദാനസ്യ, ശ്രദ്ധയോടുകൂടി. ആരുടെ ശ്രവണം? വാസുദേവ കഥ. അപ്പൊ അതിലെന്ത് വരും? രുചി വരും. ആ സന്ദേശങ്ങൾ കേൾക്കുമ്പോ അതിൽ പ്രതിപത്തി വരും. അത് സാധ്യമാക്കി തീർക്കുന്നത് ആരാണ്? ശുദ്ധ ഭക്തിയുത സേവനത്തിലുള്ള വിപ്രഹ, അല്ലയോ ദ്വിജ ബ്രാഹ്മണന്മാര്. അവര് പുണ്യ തീർത്ഥങ്ങളിൽ പോകുമ്പോ സർവ പാപങ്ങളിൽ നിന്നും വിമുക്തരായവരാണ്. അങ്ങനെയാണ് അത് നിക്ഷേപണാൽ, സേവനത്താൽ, നിക്ഷേപണാൽ. ഹരേ കൃഷ്ണ. ഇനി രണ്ടുപേര് ആ ശ്ലോകം ഒന്ന് വായിച്ചോളൂ. അത്രയും സമയം ഉണ്ടാവുള്ളൂ നമുക്ക്. പ്രഭു വസുദേവ സേവനാൽ. പ്രഭുവിന് ചാൻസ് കൊടുക്കും. ശുശ്രൂഷോ ശ്രദ്ധദാനസ്യ വാസുദേവ കഥാരുചിഃ സ്യാത്മഹ സേവയാ വിപ്ര പുണ്യതീർത്ഥ നിഷേവണാൽ. ഹരേ കൃഷ്ണ മാതാജി. രുചി ഈ വരുമ്പോ രുചിഹി എന്നാണ് പറയാട്ടോ പ്രഭു. രുചിഹി. ശരി. വാസുദേവ കഥാരുചിഹി രുചിഹി സ്യാത്മഹ സേവയാ വിപ്ര. അതേപോലെ നടുക്ക് വരുമ്പോള് നമ്മൾ ഒരുമിച്ച് വായിക്കുമ്പോ ഹാ ചേർക്കേണ്ട ആവശ്യമില്ല. ആത്മസേവയാ വിപ്ര പുണ്യതീർത്ഥ നിഷേവണ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം. ഹരേ കൃഷ്ണ. മാതാജി. ഹരേ കൃഷ്ണ മാതാജി. വളരെ സന്തോഷം.